പ്ലസ്. അയ്യോ, അമ്മേ, ശാലിനി, നീ എന്നെ കാണിക്കുന്നത്? വെറുതെ കൊച്ചിനായിട്ട് വിഷമിപ്പിക്കാതെ. അച്ചു, നീ ഇങ്ങ് വാ മോനെ. പിന്നെ അമ്മയ്ക്ക് അങ്ങനെയൊക്കെ പറയാം. ആദരിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയപ്പോ എല്ലാരും എന്തോരം പ്രശംസിച്ച് പറഞ്ഞു. ഇനിയിപ്പോ അവനത് കിട്ടിയില്ലെങ്കിൽ എനിക്ക് നാട്ടുകാരുടെ മുഖത്ത് നോക്കാൻ പറ്റുമോ? അതെ, തൽക്കാലം നീ നാട്ടുകാരുടെ മുഖത്തൊന്നും നോക്കണ്ട. നീ ഒരു ഹെൽമെറ്റ് വെച്ച് നടക്ക്. അല്ലാതെ പിന്നെ എനിക്ക് സങ്കടം വരാതിരിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ ആ പള്ളി ആശുപത്രിയിലെ ഡോക്ടറെ കണ്ടപ്പോ +2 കഴിഞ്ഞിട്ട് എങ്ങനെയാ മെഡിസിൻ അഡ്മിഷൻ എടുക്കുന്നതെന്ന് വരെ ചോദിച്ചു വന്ന. പിന്നെ ഈ നാട്ടിലുള്ളവരെല്ലാം ഡോക്ടർമാരും എഞ്ചിനീയർമാരും അല്ലേ? ഞാനൊന്നും പറയുന്നില്ല. നിങ്ങളിപ്പോ എന്നൊക്കെ പറഞ്ഞാലും എനിക്ക് എന്റെ കൊച്ചിന്റെ കാര്യം തന്നെയാ വലുത്. ഇപ്പൊ കൊടുക്കാവേ ആന്റി? അമ്മേ, നിർമ്മലാന്റി വിളിക്കുന്നു. നീ ഇപ്പൊ അവിടെ പൊങ്ങച്ചം കൂടെ കേൾക്കാത്ത കുഴപ്പമുള്ളൂ. ഹലോ എടി ശാലിനി, ഒരു സന്തോഷ വാർത്ത ഉണ്ട് കേട്ടോ. ഇവിടുത്തെ മുത്തിന് ഫുൾ A+ ഉണ്ട്. കൺഗ്രാറ്റുലേഷൻസ്. ഇവള് ബയോമാസ് എടുത്ത് മെഡിസിന് പോകാനിരിക്കുവാ. ഓ, വലിയ കേമോ ഇപ്പൊ. പിന്നെ അച്ഛൻ്റെ റിസൾട്ട് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. സാരമില്ലെന്നേ, അവനെ വല്ല ഹ്യൂമാനിറ്റീസിലും ചേർക്കാം. എടി ഞാൻ വെച്ചോട്ടെടി, പത്രക്കാര് വിളിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു ഹ്യൂമാനിറ്റീസ് എന്റെ കൊച്ചിനെ എനിക്ക് സൗകര്യമുള്ള എടുത്തു വിടും. ശാലിനി, അണ്ണാർക്കണ്ണനും തന്നാലായത്. അവനെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ അവൻ ചെയ്യട്ടെ. ഏതായാലും പറ്റാനുള്ളത് പറ്റി. ഇനിയിപ്പോ അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. അവൻ ഇതുവരെ ഉഴപ്പൊന്നും നമ്മൾ കണ്ടിട്ടുണ്ടോ? അവന്റെ കഴിവിന്റെ മാക്സിമം അവൻ ശ്രമിച്ചു. അവനെ സംബന്ധിച്ചിടത്തോളം ഇത് അവന് ഫുൾ A+ തന്നെയാ. ആ, അത് ശരിയാ. എടി, ഇവൻ നല്ലപോലെ പാടുമല്ലോ. നമുക്ക് ഇവനെ സംഗീത കോളേജിലൂടെ ചേർത്താലോ? ഓ, ഇനിയിപ്പോ അതിന്റെ കുറവുകൂടിയേ ഉള്ളൂ. ശാലു, അമ്മ പറഞ്ഞതല്ലേ ശരി. നമ്മുടെ ഇഷ്ടത്തിനല്ല പിള്ളേരെ പഠിപ്പിക്കണ്ടേ. അവരുടെ കഴിവെന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള വിദ്യാഭ്യാസം കൊടുക്കണ്ടേ. നീ വെറുതെ കൊച്ചിനെ വിഷമിപ്പിക്കാതെ. വാ മോനെ, ഇവിടെ വന്നിരി. സാരമില്ല കേട്ടോ. നമുക്കിതൊന്ന് ആഘോഷിക്കണ്ടേ? പിന്നെ വേണ്ടേ? കൊച്ചിന് എന്നാ വേണ്ടേ? അമ്മേ, അവൻ ഇന്നാലും ഒട്ടേ ഗിറ്റാർ വാങ്ങണമെന്ന് പറയുന്നുണ്ടായിരുന്നു. എന്നാ അത് വാങ്ങിച്ചു കൊടുത്താലോ? എന്നായിക്കോട്ടെ, അത് പോരെ മോനെ.